അരുൺസ് ടെക് ആൻഡ് ട്രാവലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പറയാൻ പോകുന്നത് നമ്മുടെ ബഡ്ജറ്റിനിണങ്ങിയ ഒരു തത്തയെ മേടിച്ച് എങ്ങനെ ഇണക്കി വളർത്താം, അതായത് നമ്മൾ വിളിച്ചാൽ നമ്മുടെ അടുത്തേക്ക് പറന്നു വരത്തക്ക രീതിയിൽ നമുക്കൊരു തത്തയെ എങ്ങനെ ഇണക്കി വളർത്താം എന്നതിനെക്കുറിച്ചാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ മേടിച്ചു വളർത്തിയത് ഒരു ഗ്രേ കോക്കട്ടീലിന്റെ കുഞ്ഞിനെയാണ്. അതിന് ഞാനൊരു ബ്രീഡറുടെ കയ്യിൽ നിന്ന് 14 ദിവസം പ്രായമുള്ളപ്പോൾ 1250 രൂപക്ക് മേടിച്ചതാണ്. അങ്ങനെ കോക്കട്ടീൽസിന്റെ കുഞ്ഞിനെ നമ്മൾ ഹാൻഡ് ഫീഡ് ചെയ്ത് തുടങ്ങിയ സമയത്ത് തന്നെ നമുക്ക് 2 ബഡ്ജീസിന്റെ കുഞ്ഞുങ്ങളെ കൂടി കിട്ടി. അതായത് വീട്ടിൽ ബഡ്ജീസ് ഉണ്ടായിരുന്നു. ആ ബഡ്ജീസിന്റെ കുടത്തിന്റെ അകത്ത് നിന്ന് കുഞ്ഞുങ്ങളെ എങ്ങനെയോ പുറത്ത് ചാടി, കൂടിൻ്റെ അകത്ത് തന്നെ കടന്നു വെച്ചു, കുടത്തിൻ്റെ പുറത്തേക്ക് ചാടി. അപ്പോൾ നമുക്കത് തിരിച്ച് കുടത്തിനകത്തേക്ക് വെച്ച് കൊടുക്കാൻ പറ്റില്ല. കാര്യം ഒരുപാട് കുടങ്ങളുണ്ട്, ഏത് കുടത്തിൽ നിന്നാണ് അത് കുഞ്ഞ് താഴെ വീണത് നമുക്കറിയില്ല. അപ്പോൾ നമ്മളത് തിരിച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കറക്റ്റായിട്ടുള്ള അതിൻ്റെ കുടത്തിൽ തന്നെ വെക്കാണ്ട് വേറെ കുടത്തിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ അതിലുള്ള കിളികൾ അതിനെ കൊന്നുകളയും. ഇനിയിപ്പോൾ കിളികളില്ലാത്തൊരു കുടത്തിലാണ് കൊണ്ട് വെക്കുന്നതെങ്കിൽ അത് തീറ്റ കിട്ടാണ്ട് അവിടെ കിടന്ന് ചത്തുപോകും. അപ്പോൾ അതങ്ങനെ ഒന്നും പറ്റണ്ടല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ ഏതായാലും കോക്കട്ടീലിനെ ഹാൻഡ് ഫീഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഇതിനെയും കൂടി ചെയ്ത് നോക്കാം എന്നുള്ള രീതിയിൽ 2 ബഡ്ജീസിൻ്റെ കുഞ്ഞിനെ നമുക്ക് കിട്ടി. അപ്പോൾ ആ ബഡ്ജീസിൻ്റെ കുഞ്ഞിനെയും കോക്കട്ടീൽസിനെയും ഇതിനെ രണ്ടിനെയും കൂടി ഒരുമിച്ചാണ്, അങ്ങനെ 3 കിളികളെ ഒരുമിച്ചാണ് ഞങ്ങൾ ഹാൻഡ് ഫീഡ് ചെയ്ത് തുടങ്ങിയത്. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബഡ്ജീസിൻ്റെ കുഞ്ഞുങ്ങളെക്കാളും നമുക്ക് ഹാൻഡ് ഫീഡ് ചെയ്യാൻ എളുപ്പം കോക്കട്ടീൽസിൻ്റെ കുഞ്ഞായിരുന്നു. കാര്യം അത് ഇനം വലുതായി വരുന്നതോറും നമുക്ക് ഫീഡ് ചെയ്യാനൊക്കെ എളുപ്പമുണ്ട്. മറ്റേ ബഡ്ജീസ് എന്ന് പറഞ്ഞാൽ ചെറുതാണ്, അപ്പോൾ അതിൻ്റെ കുഞ്ഞ് അതിനേക്കാളും ചെറുതാണ്. അപ്പോൾ അതിനെ നമുക്ക് സിറിഞ്ചിലാണ് നമ്മൾ ഫീഡ് ചെയ്യുന്നത്. സിറിഞ്ചിൽ ഫീഡ് ചെയ്യുമ്പോൾ അതിൻ്റെ ചെറിയ വായിൽ വെച്ച് കൊടുക്കാനൊക്കെ ആയിട്ട് നമുക്ക് വളരെ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ മച്ചാമാരെ, ഇവനാണ് നമ്മുടെ ടുട്ടു. ഇവനെ നമ്മൾ ഹാൻഡ് ഫീഡ് ചെയ്ത് ഇണക്കെടുക്കാൻ വേണ്ടിയാണ് 14 ദിവസം പ്രായമുള്ളപ്പോൾ തന്നെ മേടിച്ചത്. അപ്പോൾ ഹാൻഡ് ഫീഡ് ചെയ്യുമ്പോൾ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്. മെയിനായിട്ട് 2 തരം ഹാൻഡ് ഫീഡിങ് ഉള്ളത്. ഒന്ന് നമ്മൾ നോർമലായിട്ട് അതിൻ്റെ വായിൽ വെച്ചിട്ട് ഭക്ഷണം ഫീഡ് ചെയ്യുന്ന രീതി, പിന്നെ ക്രോപ്പ് ഫീഡിങ് മെത്തേഡ്. ക്രോപ്പ് ഫീഡിങ് എന്ന് പറഞ്ഞാൽ അതായത് കിളിയുടെ കഴുത്തിന് താഴെ ഒരു ക്രോപ്പ് ഉണ്ട്, അതിനെ നമ്മൾ ഭക്ഷണ സഞ്ചി എന്നൊക്കെ പറയും. അപ്പം അതിലേക്ക് നമ്മൾ നീഡിൽ ഉപയോഗിച്ച് ഭക്ഷണം സിറിഞ്ചിലൂടെ അത് ക്രോപ്പിലേക്ക് ഫീഡ് ചെയ്യുന്ന ഒരു മെത്തേഡാണ് ക്രോപ്പ് ഫീഡിങ്. ക്രോപ്പ് ഫീഡിങ് ചെയ്യാനുള്ള സിറിഞ്ചും സൂചിയൊക്കെ നമുക്ക് മാർക്കറ്റിൽ ഒരു 300 രൂപ 400 രൂപയൊക്കെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പൊ അത് പരിചയമില്ലാത്തവർക്ക് ഞാനത് റെഫർ ചെയ്യുന്നില്ല. കാര്യം നമ്മുടെ നീഡിലെ അങ്ങനെ ശ്വാസനാളത്തിലായിട്ട് കയറി അവിടെയാണ് നമ്മൾ ഫീഡ് ചെയ്യണമെങ്കിൽ കിളി ഓൺ ദ സ്പോട്ടിൽ സംഭവം തട്ടിപ്പോവും. അപ്പൊ അത് ഞാൻ റെഫർ ചെയ്യുന്നില്ല. അപ്പൊ ഞാൻ നോർമലായിട്ടുള്ള രീതിയാണ് ചെയ്തത്. അതായത് മെഡിക്കൽ ഷോപ്പിൽ നിന്ന് കിട്ടുന്ന സിറിഞ്ച് ഉപയോഗിച്ച് അതിന്റെ വായിലൂടെ ഫീഡ് ചെയ്യുന്ന രീതിയാണ് ഞാൻ ഉപയോഗിച്ചത്. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഫീഡ് ചെയ്യുമ്പോൾ നമ്മൾ മറ്റേ കൈ കൊണ്ട് കിളിയുടെ തലയിലും സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഞാനത് വീഡിയോ ക്ലിയർ ആയി കാണാൻ വേണ്ടിയാണ് കൈ സപ്പോർട്ട് ചെയ്യാഞ്ഞത്. പിന്നെ ഹാൻഡ് ഫീഡ് ചെയ്യാൻ വേണ്ടി ചില ആളുകൾ സിറിലാക്ക് അല്ലെങ്കിൽ അമൃതം പൊടി അങ്ങനെ കുട്ടികൾക്ക് കൊടുക്കുന്ന സാധനങ്ങളൊക്കെ ഉപയോഗിക്കാറുണ്ട്. അപ്പൊ അതൊന്നും ഉപയോഗിച്ച് ഹാൻഡ് ഫീഡ് ചെയ്യരുത്. കാരണം സിറിലാക്കിലൊക്കെ മെയിനായിട്ടുള്ളത് ലാക്ടോസ് കണ്ടന്റ് ഒക്കെയാണ്, അത് പാലിലുള്ള കണ്ടന്റ് ആണ്. അപ്പൊ പാലിനൊന്നും ദഹിപ്പിക്കാനുള്ള ശേഷിയൊന്നും കിളികൾക്കില്ല. അപ്പൊ ഇങ്ങനത്തെ സാധനം വെച്ച് ഹാൻഡ് ഫീഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ കിളികൾക്ക് ആരോഗ്യം ഉണ്ടാവില്ല, അവർക്ക് ആവശ്യമായ ന്യൂട്രിയൻസ് ഒന്നും കിട്ടുന്നില്ല, പിന്നെ വളരെ പെട്ടെന്ന് തന്നെ കിളികൾ ചത്തുപോകാനും സാധ്യതയുണ്ട്. അപ്പൊ നമുക്ക് മാർക്കറ്റിൽ ഒരുപാട് ഹാൻഡ് ഫീഡിങ് ഫോർമുലാസ് അവൈലബിൾ ആണ്. പെറ്റ്സ് ലൈഫ്, ട്രോപ്പിക്കാൻ അല്ലെങ്കിൽ ന്യൂട്രി ഡയറ്റി, അങ്ങനെ ഒരുപാട് ഹാൻഡ് ഫീഡിങ് ഫോർമുലാസ് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അതായത് 1 കിലോയ്ക്ക് 450-500 രൂപ തുടങ്ങി മുകളിലേക്ക് പലതരത്തിലുള്ള സാധനങ്ങളുണ്ട്. അപ്പോൾ അത് ഉപയോഗിച്ച് ഹാൻഡ് ഫീഡ് ചെയ്യാനാണ് ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ ഹാൻഡ് ഫീഡ് ചെയ്യുന്ന സമയത്ത് ഒരിക്കലും കിളിയുടെ ക്രോപ്പ് ഫുള്ളായി പോകരുത്, ടൈറ്റായി പോകരുത്. കുറച്ച് സ്പേസ് അതിൻ്റെ അകത്ത് വേണം. പിന്നെ കിളിയുടെ സൈസ് അനുസരിച്ച് 2 നേരം അല്ലെങ്കിൽ 3 നേരമായിട്ട് വേണം നമ്മൾ ഹാൻഡ് ഫീഡ് ചെയ്യാൻ. അതായത് കിളിക്ക് വിശപ്പ് വരണം. വിശപ്പ് വന്നിട്ട് കിളി ഭക്ഷണത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന സമയത്ത് വേണം നമ്മൾ ഹാൻഡ് ഫീഡ് ചെയ്യാൻ. അപ്പോൾ ആ സമയത്ത് നമ്മൾ ചെറിയ വിസിൽ ചെയ്യുക അല്ലെങ്കിൽ കിളിയുടെ പേര് വിളിക്കുക, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ കിളിക്ക് നമ്മുടെ ശബ്ദം കുറച്ച് പരിചയം പോകും. കിളിക്ക് ശബ്ദം പരിചയമായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എവിടെ വെച്ച് വിസിൽ ചെയ്താലും അല്ലെങ്കിൽ പേര് വിളിച്ചാലും കിളി നമ്മുടെ അടുത്തേക്ക് വരും. കിളിക്ക് മനസ്സിലാവും നമ്മുടെ ആളാണെന്നൊക്കെ പറഞ്ഞ് മനസ്സിലാവും. പിന്നെ നമ്മൾ ഹാൻഡ് ഫീഡ് ചെയ്യുന്ന സമയത്ത് ഈ വീഡിയോയിൽ കാണുന്ന പോലെ കൂട് കുറച്ച് ദൂരെ വെച്ചതിന് ശേഷം നമ്മൾ തുറന്നു വിടുകയാണെങ്കിൽ കിളി തനിയെ നമ്മുടെ അടുത്തേക്ക് വരും ഫീഡ് ചെയ്യാൻ വേണ്ടി. പിന്നീട് നമ്മൾ ഫീഡ് ചെയ്യുമ്പോൾ ഓരോ പ്രാവശ്യവും അതിന്റെ ദൂരം കൂട്ടി കൊണ്ടുവരിക. പിന്നെ നമ്മുടെ കിളി കുറച്ച് വലുതായി ചിറകൊക്കെ ശരിയായി പറക്കാൻ തുടങ്ങാറാവുമ്പോഴേക്കും ഇതുപോലെ ചിറകൊക്കെ വിരിച്ച് ചില സൈൻസ് ഒക്കെ തരും. അപ്പൊ പറക്കാൻ തുടങ്ങാറായി എന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും വീടിന്റെ പുറത്ത് വെച്ച് നമ്മൾ ഫീഡ് ചെയ്യരുത്, വീടിന്റെ അകത്ത് തന്നെ ചെയ്യുക. അപ്പൊ ആ സമയത്ത് ജനലും വാതിലുകളൊക്കെ പോരാത്തിന് നമ്മുടെ വീടിന്റെ എയർ ഹോൾ വരെ ക്ലോസ്ഡ് ആയിരിക്കണം.
അത് വല്ലപ്പോ വല കൊണ്ടോ എന്തെങ്കിലും കൊണ്ട് ക്ലോസ്ഡ് ആയിരിക്കണം. പിന്നെ ഒരു കാരണവശാലും കിളിയെ തുറക്കുന്ന സമയത്ത് ഫാനുകളൊന്നും ഓൺ ആക്കരുത്. അതിപ്പോ സീലിംഗ് ഫാൻ ആയാലും ടേബിൾ ഫാൻ ആയാലും ഒന്നും ഓൺ ആക്കരുത്. പിന്നെ പൂച്ച വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സാധനമാണ്. അത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത അത്രയും സെക്കൻഡ് സമയം മതി പൂച്ചക്ക് കിളീനെ പിടിച്ചോണ്ട് പോകാൻ വേണ്ടി. നമ്മുടെ ടുട്ടുവിന് കയ്യിലിരിക്കുന്നതിനേക്കാളും കൂടുതൽ ഇഷ്ടം ആളുകളുടെ തലയിൽ കയറാൻ വേണ്ടിയാണ്. തലയിൽ കയറുക, തോളിലിരുന്ന് ചെവി കടിക്കുക, ഇതൊക്കെയാണ് മൂപ്പരുടെ പ്രധാന വിനോദം. കൊക്കട്ടിയുടെ പ്രത്യേകത എന്താന്ന് വെച്ചാല് ഇണങ്ങിക്കഴിഞ്ഞാല് പിന്നെ നമ്മൾ എറിഞ്ഞു കളഞ്ഞാൽ പോലും നമ്മുടെ മേത്തൊന്നും മാറൂല. നിങ്ങൾക്കും ഇതുപോലെ ഒരു കിളിയെ ഇണക്കെടുക്കാൻ ഈ വീഡിയോ സഹായിക്കട്ടെ. അപ്പോൾ ഈ വീഡിയോയെ കുറിച്ചോ അല്ലെങ്കിൽ കിളികളെ വളർത്തുന്നതിനെ കുറിച്ചോ എന്തെങ്കിലും സംശയമുള്ളവർ ഇതിൽ കമന്റായി രേഖപ്പെടുത്തുക. ഞാൻ അതിന് തീർച്ചയായും മറുപടി തരുന്നതായിരിക്കും.